ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ശ്വാസകോശം സ്പോഞ്ച് പോലെ ആയിരിക്കട്ടെ. ചുമയാണോ നിങ്ങളുടെ പ്രശ്നം? ഡ്രൈ കഫോ, വെറ്റ് കഫോ, ഇനി തൊണ്ടവേദനയോ നെഞ്ചിൽ അടഞ്ഞുകൂടിയ കഫമോ, എന്തായിരുന്നാലും പ്രതിവിധി നമുക്കുണ്ട്. ദശമൂല രസായനം 10 ഔഷധ ഗുണങ്ങൾ അടങ്ങിയ ചെടിയുടെ വേരിൽ നിന്നെടുത്ത് തയ്യാറാക്കുന്നതാണ് ദശമൂല രസായനം. ഇനി വിട്ടുമാറാത്ത ചുമയാണോ നിങ്ങളുടെ പ്രശ്നം? 3 നേരം ഉമിനീരിൽ ലയിക്കുന്ന രീതിയിൽ ചൂടുവെള്ളത്തോടൊപ്പം നിങ്ങൾ ദശമൂല രസായനം കഴിക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ഇനി നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എന്നാൽ തീർച്ചയായും ഒരു ഡോക്ടറുടെ അഡ്വൈസോട് കൂടി മാത്രം നിങ്ങൾ ഈ മരുന്ന് കഴിക്കുക. നിങ്ങൾക്ക് ഈ മരുന്ന് ഞങ്ങളുടെ ഫാർമസിയിൽ ലഭ്യമാണ്. ഒണ്ടാരിയോ ഫാർമസി, അൽനാദ 2.